നിങ്ങളെ ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മൾ എന്തോ ചെയ്യും. അതിന് ഏത് ലെവൽ വരും. അതിനുവേണ്ടി നമ്മൾ എല്ലാ വൃത്തിയായിട്ട കളിയും കളി. എന്റർടൈൻമെന്റ്സ് അല്ലേ വേണ്ടത്? ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, there is a pleasant surprise. കണ്ണേട്ടാ, എനിക്കൊരു കാര്യം പറയാണ്ടായിരുന്നു. എന്തടാ? പൊട്ടനെ ചട്ടൻ ചതിക്കും, ചട്ടനെ ദൈവം ചതിക്കും. ചെയ്താന്റെ ഉദ്ദേശം എന്താണ് ഞാൻ ഇപ്പൊ പറയാം. എന്താടാ? അയ്യോ കാലൻ. ചെയ്താണ് ബാലയുടെ പൈസ വേണം. അതിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ഞാൻ ഇടാൻ പോവാണ്. അതിന് നമ്മൾ പറഞ്ഞ അവര് വിശ്വസിക്കോ? നമ്മൾ പറയണ്ട. പിന്നെ ചെയ്താനെ തന്നെ അത് പറയിപ്പിക്കാം. അതെങ്ങനെ? അത് വഴിയുണ്ട്. വാ, അതിന്റെ ഓഡിയോ ഞാൻ ഇടാം. അവന് ബാലയുടെ കാശ് വാങ്ങിക്കാനുള്ള പരിപാടിയാ. ഇതിന് ബലിയാടാൻ പോണി ഞാനും മാക്കുമാണ്. എന്ത് നേടാ, കുറെ നേരമായല്ലോ പറഞ്ഞോണ്ടിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. മുള്ളിനെ മുള്ളുകൊണ്ടാണ് എടുക്കേണ്ടത്. ഇത് കേസാക്കി ബാല നാണം കെട്ട് ഇനി അതിനപ്പുറത്തോട്ടൊക്കെ പോവായിരിക്കും. ബാല വേണം നമ്മുടെ അടുത്തോട്ട് വരാൻ. ചതിച്ചു. നമ്മൾ പറഞ്ഞേക്ക് അവര് ടേപ്പ് ചെയ്തെടുത്തു. അല്ല, നമ്മൾ പോയി കോംപ്രമൈസ് ആക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളല്ല പ്രതി. ബാല കോംപ്രമൈസിന് വരുമ്പോൾ നമ്മൾ ബാലയോട് എന്താണ് ഡീലെന്ന് പറയും. നമുക്കൊരു ഡീല് വേണമല്ലോ, പൈസ വേണ്ടേ? അത് ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷമായി. എനിക്ക് ചെയ്താനെ ഇൻസൾട്ട് ചെയ്യാൻ ഒരു ആഗ്രഹമില്ല. പക്ഷെ ചെയ്താന്റെ കയ്യിലിരിപ്പ് ശരിയല്ല. പക്ഷെ ഇവൻ വളരെ സെൽഫിഷാണ്. ഇവന്റെ കാര്യം മാത്രമേ ഉള്ളൂ. ആ തെണ്ടി എനിക്കിട്ട് പണിഞ്ഞോന്നൊരു സംശയം. പണിഞ്ഞതാ. ചെകുത്താന് കാശ് വേണം. ചെയ്താൻ്റെ ഇപ്പൊ കാശില്ല. അവന് പണിയെടുത്ത് ജീവിക്കാൻ വയ്യ. ഇങ്ങനെയെല്ലാം നടത്തി കാശുണ്ടാക്കണം. ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല. മണപ്പൂരം കളിക്കുകയാണ്. എന്റെ ജീവിതം വെച്ചാൽ ചെയ്താൻ കളിക്കുന്ന എന്റെ പൊന്നുനായിട്ടവരൊക്കെ കുറച്ചു കാലായി മനസ്സിൽ അടക്കി വെച്ചിരുന്നൊക്കെ പുറത്തു പറഞ്ഞപ്പോ എന്തൊരു ആശ്വാസം. ചെയ്താൻ ഒതുക്കണം എനിക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. പക്ഷെ അവൻ ചെയ്തത് ശരിയല്ല. നീ പോടാ മൂക്രാഞ്ചി മോറ. അവൻ ചെയ്താനെ ദൈവം ചതിച്ചു. അത് ശരി. അപ്പൊ നിങ്ങളൊക്കെ ഒരു ഗ്രൂപ്പാണല്ലേ? പച്ചക്ക് നിങ്ങൾ കേട്ടു. ബാലയുടെ ഡീൽ നടത്താം. കാശ് നമുക്ക് വേണ്ടേ? കേട്ടോ ഇല്ലയോ? സമ്മതിക്കില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല. എല്ലാവർക്കും മനസ്സിലായല്ലോ. ഒന്നുകൂടെ കേൾപ്പിക്കണം. എന്റെ പൊന്നോ വേണ്ട. ഇനിയുണ്ട്, കാണിച്ചു തരാം. ആഹാ കിളിപ്പോയി, ആഹാ കിളിപ്പോയി. വളരെ ഗംഭീരമായിരിക്കും. ശരിക്കും താളം തെറ്റിട്ടുണ്ട്. ഈ മാനസിക നില തെറ്റിയവർക്ക് തോന്നില്ല അവർ അബ്നോർമൽ ആണെന്ന്. സംഭവിച്ചതൊക്കെ കുട്ടിന്, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ കുട്ടിന്, സംഭവിക്കാൻ പോണതൊക്കെ കുട്ടിന്. ഇനി ഒന്നും സംഭവിച്ചില്ല, അതൊക്കെ വെരി വെരി കുട്ടിന്. ഞാൻ വരട്ടെ. ഇങ്ങോട്ട് അല്ല, ഞാൻ പോട്ടെ. ഞാൻ പോകുന്നു. ബൈ ബൈ.